ശക്തമായ കാറ്റിൽ വീട് വിട്ട് ഇറങ്ങിയോടി പ്രദേശവാസികൾ. 30ഓളം വീടുകളും തകർന്നു. കൂടുതൽ ഡീറ്റെയിൽ ആയ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ വീഡിയോ കൂടുതൽ പേരിലേക്ക് താൻ ലൈക്ക് ചെയ്ത് കാണുക. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. കനത്ത മഴയ്ക്ക് പുറമെ കോതമംഗലത്ത് ശക്തമായ കാറ്റും വീശി. 30ഓളം വീടുകൾ തകർന്നു. വ്യാപക കൃഷിനാശമുണ്ടായി. കോടികളുടെ നഷ്ടം കണക്കാക്കുന്നു. ഏകദേശം 10 മിനിറ്റോളമാണ് കൊടുങ്കാറ്റ് വീശിയത്. ജനം ഭയന്ന് വിറച്ച് വീട് വിട്ട് ഇറങ്ങിയോടി. പലയിടത്തും കൂറ്റൻ മരങ്ങൾ വീണ് ഗതാഗത തടസ്സമുണ്ടായി. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്.